ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോൾഗേറ്റ് ഫ്യൂൽ ബോട്ടാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് അറിയാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ട് ഇതാണ്. അപ്പം നമ്മൾ വീഡിയോ ഇത്തിരി സ്പീഡാക്കി കൊടുത്തിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം നമ്മുടെ ബോട്ട് നല്ല സ്പീഡിൽ പോകും. അപ്പം നമുക്ക് ഈ ബോട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് A4 ഷീറ്റും സിസേഴ്സും പിന്നെ കോൾഗേറ്റാണ് ഇതിൻ്റെ മെയിൻ ഫ്യൂവൽ. ആദ്യം നമുക്ക് 5x5 സെൻറ്റിമീറ്ററിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. അതിൽ നമുക്ക് ഒരു ബോട്ടിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഫ്രണ്ട്സ്, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഒന്നുകൂടി സ്മൂത്താക്കി കൊടുക്കാം, പേപ്പറിൽ വരച്ചതുപോലെ. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ ബോട്ടുമ്പോൾ നമുക്ക് കോൾഗേറ്റ് ആക്കി കൊടുക്കാം. അതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഫ്യൂവൽ. എന്നിട്ട് നമുക്ക് അത് വെള്ളത്തിൽ തൊടിയിക്കുമ്പോൾ നല്ല സ്പീഡിൽ ഓടുന്നതായിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ ബോട്ട് വെള്ളത്തിലേക്ക് ഇടാം. ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ട് ഇവിടെ ഓടുന്നുണ്ട്. ഇത് കുറേ നേരം അടിപൊളിയായിട്ട് ഓടും. 10-20 റൗണ്ടൊക്കെ അങ്ങനെ ചുറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്ത ആളുടെ കമൻറ്റ് അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്ത ആളിനെ അടുത്ത വീഡിയോയിൽ കാണിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അതിൽ കാണിക്കില്ല.